കേസ് നമ്മളൊക്കെ ടൈം ട്രാവൽ ചെയ്യണം എന്ന് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ഉണ്ട് ഇൻസ്റ്റയിൽ. ആഫ്രിക്കക്കാര് നമ്മളെക്കാട്ടിലും 8 വർഷം പിന്നിലാണെന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മുടെ ഇവിടെ ഇപ്പോൾ 2026 അവിടെ 2018 അതാണ് അവിടെ ഇപ്പോൾ വർഷം. സോ ഇത് ഞാൻ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ChatGPT-യോട് ചോദിച്ചു. ChatGPT എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ 40ഓളം കാലണ്ടേഴ്സ് ഓൾറെഡി ഉണ്ട്. അതിനകത്ത് എത്യോപ്യൻ കാലണ്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു കാലണ്ടർ ഉണ്ട്. ഈ എത്യോപ്യൻ കാലണ്ടർ എന്ന് പറയുന്ന കാലണ്ടർ ഈ 40 കാലണ്ടേഴ്സിന്റെ ഇടയിൽ പെടുന്ന ഒരു കാലണ്ടറാണ്. മൊത്തം ഈ കാലണ്ടറിൽ 13 മാസമുണ്ട്. നല്ല കാര്യമെന്ന് വിചാരിക്കും, പക്ഷെ അതങ്ങനെയല്ല. 12 മാസങ്ങൾക്ക് 30 ദിവസം വെച്ചിട്ടും ഈ അവസാനത്തെ 13ാമത്തെ മാസമില്ലേ അതിന് വെറും 5 ദിവസം ഉണ്ടാവും. ചില വർഷങ്ങളിൽ മാത്രം ഈ പറയുന്ന 13ാമത്തെ മാസത്തിന് ഒരു ദിവസം എക്സ്ട്രാ കിട്ടിയിട്ട് 6 ദിവസമാവും. അതായത് നമ്മളെക്കാട്ടിലും 7-8 വർഷം ബാക്കിലാണ് അവര്.